കോഴിക്കോടിന് അല്പനിമിഷങ്ങൾക്കകം ദീപക് ധർമ്മട നമുക്കൊപ്പം ചേരും. കോഴിക്കോടും സംസ്ഥാന വ്യാപകമായി പി എഫ് ഐ കേന്ദ്രങ്ങളിൽ എൻ ഐ എ നടത്തുന്ന റെയ്ഡ് പുരോഗമിക്കുകയാണ്. ഇന്ന് വെളുപ്പിന് 3 മണിക്കാണ് മിക്ക സ്ഥലത്തും റെയ്ഡ് ആരംഭിച്ചത്. കോഴിക്കോട്ടെ സ്ഥിതി എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്കൊപ്പം ദീപക് ധർമ്മടം ചേരുന്നു. ദീപക്, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് എസ് കെ എൻ. ദീപക്, എന്താണ് നടക്കുന്നത് പറയൂ. എസ് കെ എൻ, സംസ്ഥാനത്ത് നടക്കുന്ന റെയ്ഡ് 60 കേന്ദ്രങ്ങളിലാണ് സംസ്ഥാനത്താകെ റെയ്ഡ് നടക്കുന്നതെന്ന് എൻ ഐ എ ഔദ്യോഗികമായി എൻ ഐ എയുടെ തലപ്പത്തു നിന്നും വിവരം ലഭിച്ചിരിക്കുന്നു. ഇതിൽ എടുത്തു പറയേണ്ടത് കോഴിക്കോട് ജില്ലയിൽ 6 കേന്ദ്രങ്ങൾ, കണ്ണൂർ ജില്ലയിൽ 9 കേന്ദ്രങ്ങൾ, മലപ്പുറം ജില്ലയിൽ 7 കേന്ദ്രങ്ങൾ. ഈ രീതിയിലാണ് മലബാറിലെ കണക്ക്. ഇതിൽ 2 ലെയറിലാണിപ്പോൾ റെയ്ഡ് നടക്കുന്നത്. ഒന്ന്, ഈ സോണൽ ഭാരവാഹികൾ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ സോണൽ ഭാരവാഹികൾ, അതുപോലെ തന്നെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഇവർ അതായത് നിരോധിത സംഘടന, അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിലുള്ള പ്രധാന നേതാക്കൾ അറസ്റ്റിലായിരുന്നു എങ്കിലും ഇവരുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുകയും ചില പണമിടപാടുകൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നതായി എൻ ഐ എയുടെ ഇൻ്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരുന്നു. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഒരു 2-ാം നിരയിലേക്ക് കൃത്യമായൊരു പരിശോധന നടക്കേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റെയ്ഡ് എന്നുള്ളതാണ് നമുക്ക് എൻ ഐ എ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. എൻ ഐ എയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് നേരിട്ട് തന്നെയാണ് ഈ റെയ്ഡ് മോണിറ്റർ ചെയ്യുന്നത്. ഇന്നലെ തന്നെ ഈ റെയ്ഡിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി അതാത് യൂണിറ്റ് ചാർജുള്ളവർക്ക് ലഭിച്ചിരുന്നു. എപ്പോൾ ആരംഭിക്കണമെന്നുള്ളതാണ് ഇന്നലെ ലഭിക്കുന്നത്. പക്ഷേ എന്നാൽ അതിനു മുമ്പ് തന്നെ ഒരു തയ്യാറെടുപ്പുണ്ടായിരുന്നു. കേരളത്തിലെ എൻ ഐ എയുടെ റെയ്ഡുകളെല്ലാം തന്നെ ധർമ്മരാജൻ ഐ പി എസ് എൻ ഐ എയുടെ കേരളത്തിൻ്റെ ചുമതലയുള്ള എസ് പിയുടെ നേതൃത്വത്തിലാണ് മോണിറ്റർ ചെയ്യപ്പെടുന്നത്. കേരളത്തിലാകെ 60 കേന്ദ്രങ്ങളിൽ, അതിൽ മലബാറിലാണ് കൂടുതൽ കേന്ദ്രങ്ങളും ഉള്ളത് എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുകയാണ് എസ് കെ എൻ. കോഴിക്കോട് ജില്ലയിൽ എടുത്തു പറയുമ്പോൾ പ്രധാനപ്പെട്ട നേതാക്കൾ നൌഷാദ്, റഫീഖ് തുടങ്ങിയവരുടെ വീടുകളിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് സംസ്ഥാന വ്യാപകം എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം രാജ്യവ്യാപകമായി തന്നെ എൻ ഐ എ നടത്തുന്ന ഒരു സെക്കൻഡ് ലെവൽ ഓപ്പറേഷൻ്റെ ഭാഗമാണ് എസ് കെ എൻ. ഹലോ ദീപക്, താങ്ക് യു ദീപക്.